അധികം ആരും പോവാത്ത ഒരു കിടുക്കാച്ചി സ്ഥലമാണിത്. എവിടെയെന്ന് ഗസ് ചെയ്യാമോ? മിസ്റ്റർ വിജയേന്ദ്രബോസ് വെള്ളത്തിൽ നിന്ന് അതിവിദഗ്ധമായി പൊങ്ങി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇഷാൻ പറഞ്ഞത് ആദ്യം ഞങ്ങളെ കാണിക്കുക, എന്നിട്ട് തിരിച്ച് വെള്ളത്തിൽ നിന്ന് വരുമ്പോൾ പൊങ്ങി വരുന്ന ഞങ്ങൾ. പക്ഷെ ഇഷാന് വെള്ളം അവൻ യോ ഒന്നും പറയാൻ പറ്റില്ല അവന്. കുഞ്ഞുങ്ങളൊക്കെ ലിറ്ററലി അടിച്ച് പൊളിച്ചിട്ടോ. കുറച്ച് നേരം ഈ പാറപ്പുറത്ത് നമ്മുടെ ബ്രെത്തിൽ ഫോക്കസ് ചെയ്തിരുന്നാലുണ്ടല്ലോ കിട്ടുന്ന സുഖം അൺബിലീവബിൾ ആണ്. അപ്പോൾ താങ്ക് യു, ലവ് യു ആൾ.